मॉर्निंग स्टूडेंट्स, टुडेज टॉपिक इज रेसिप्रोकल सर्विसेज मेथड। दिस इज वन ऑफ द इम्पॉर्टेंट मेथड्स फॉर रीअपोर्शनमेंट ऑफ सर्विस डिपार्टमेंट ओवरहेड्स टू प्रोडक्शन डिपार्टमेंट्स एंड ऑल्सो फॉर प्रिपेरिंग सेकेंडरी डिस्ट्रीब्यूशन समरी। ओके, द फर्स्ट मेथड फॉर रीअपोर्शनमेंट ऑफ ओवरहेड इज डायरेक्ट डिस्ट्रीब्यूशन मेथड एंड द सेकेंड इज स्टेपलैडर मेथड दैट वी ऑलरेडी सीन इन द प्रीवियस वीडियोस। अन्न नम्मल कंड डायरेक्ट डिस्ट्रीब्यूशन मेथडिल निन्नुम स्टेपलैडर मेथडिल निन्नुम एंटायरली डिफरेंट आण रेसिप्रोकल सर्विसेज मेथड। The basic principle of reciprocal services method is that there are number of service departments in a factory and each department provides services to other departments and also receives services from other departments. Okay, idana reciprocal services inde basic principle ennu parayunnathu or factory il number of service departments undayirikkum, each service department provides services to other departments, oro service departments um mattulla service departments ne services provide cheyunu, at the same time they receive services from other departments also. Okay, for example, there are four departments in an organization. P1 P2 are production departments and S1 and S2 are service departments. Okay, namak ariyana pole thane service department S1 and S2, production department P1 and P2 ine services provide cheyunnunde, because service departments inde main objective ennu parayunnathu production departments ne avashyamayittulla services provide cheyga annulla. Okay, at the same time S1 provides some services to S2 and S2 provides some services to S1. Okay, S1 department S2 ne some services provide cheyunu, at the same time S1 department S2 department ne some services receive cheyunnund. Okay, so namukku ippa parayan pattum S1 department inde total overhead inde oru portion ennu parayunnathu S2 department ne services provide cheynathu vadiyanu. Okay, adu pole thane S2 department inde total overhead le ഒരു പോർഷൻ എന്ന് പറയുന്നത് S1 ഡിപ്പാർട്ട്മെന്റിന് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നത് വഴിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മ്യൂച്വൽ സർവീസസ്, ദാറ്റ് മീൻസ് സർവീസസ് റെൻഡർ ചെയ്യുന്നതും അതുപോലെ തന്നെ സർവീസസ് റിസീവ് ചെയ്യുന്നതും കൺസിഡർ ചെയ്യുന്ന മെത്തേഡാണ് റെസിപ്രോക്കൽ സർവീസസ് മെത്തേഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അണ്ടർ ദിസ് മെത്തേഡ് ഈ സർവീസ് ഡിപ്പാർട്ട്മെന്റ് ഷുഡ് ബി ചാർജ് വിത്ത് ദി കോസ്റ്റ് ഓഫ് സർവീസസ് റെൻഡേർ ബൈ അതർ സർവീസ് ഡിപ്പാർട്ട്മെന്റ്സ്. ദാറ്റ് മീൻസ് S1 ഡിപ്പാർട്ട്മെന്റ് S2 ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എന്തെങ്കിലും സർവീസസ് റിസീവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടി നമ്മൾ S1 ഡിപ്പാർട്ട്മെന്റിന്റെ ഓവർഹെഡ് ആയിട്ട് അല്ലെങ്കിൽ കോസ്റ്റ് ആയിട്ട് കാണിക്കണം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഈ സർവീസ് ഡിപ്പാർട്ട്മെന്റ് ഷുഡ് ബി ചാർജ് വിത്ത് ദി കോസ്റ്റ് ഓഫ് സർവീസസ് റെൻഡേർഡ് ബൈ അതർ സർവീസ് ഡിപ്പാർട്ട്മെന്റ്സ്. ഓക്കെ, അണ്ടർ റെസിപ്രോക്കൽ സർവീസസ് മെത്തേഡ് ദർ ആർ 3 മെത്തേഡ്സ്. ഫസ്റ്റ് വൺ ഈസ് സൈമൾട്ടേനിയസ് ഇക്വേഷൻ മെത്തേഡ് ആൻഡ് ദ നെക്സ്റ്റ് ഈസ് റിപ്പീറ്റഡ് ഡിസ്ട്രിബ്യൂഷൻ മെത്തേഡ് ആൻഡ് ദ തേർഡ് ഈസ് ട്രയൽ ആൻഡ് എറർ മെത്തേഡ്. ഓക്കെ, നമുക്ക് ആദ്യം സൈമൾട്ടേനിയസ് ഇക്വേഷൻ മെത്തേഡിലേക്ക് പോവാം. Simultaneous equation method. This is the first method under reciprocal services method. Under this method, there are 3 steps for reapportionment of service department overheads to production departments. And the first step is ascertain the total overheads chargeable to each of the service departments by forming and solving simultaneous equations. Okay. Appo simultaneous equation method inde first step idaanu. Oro service departments inde total overhead allengil ആക്ച്വൽ ഓവർഹെഡ് നമ്മൾ അസർട്ടൈൻ ചെയ്യുന്നു. അത് നമ്മൾ തൊട്ടുമുമ്പ് പറഞ്ഞ പോലെ തന്നെ ഓരോ സർവീസ് ഡിപ്പാർട്ട്മെന്റ്സും മറ്റുള്ള സർവീസ് ഡിപ്പാർട്ട്മെന്റ്സിന് എത്രമാത്രം സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എത്രമാത്രം സർവീസസ് മറ്റുള്ള സർവീസ് ഡിപ്പാർട്ട്മെന്റ്സ് നിന്ന് റിസീവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും കൂടി കൺസിഡർ ചെയ്തിട്ടാണ് നമ്മളിവിടെ ടോട്ടൽ ഓവർഹെഡ്സ് അല്ലെങ്കിൽ ആക്ച്വൽ ഓവർഹെഡ്സ് നമ്മൾ അസർട്ടൈൻ ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം, ബൈ ഫോമിംഗ് ആൻഡ് സോൾവിംഗ് സൈമൾട്ടേനിയസ് ഇക്വേഷൻസ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സൈമൾട്ടേനിയസ് ഇക്വേഷൻ ഫോം ചെയ്യുന്നു, അത് സോൾവ് ചെയ്യുന്നു, എന്നിട്ടാണ് ഓരോ സർവീസ് ഡിപ്പാർട്ട്മെന്റ്സിന്റെയും ടോട്ടൽ ഓവർഹെഡ്സ് അല്ലെങ്കിൽ ആക്ച്വൽ ഓവർഹെഡ്സ് നമ്മൾ ഡിറ്റർമിൻ ചെയ്യുന്നത്. അപ്പോൾ പ്യുവർ മാത്തമാറ്റിക്സ് അപ്ലൈ ചെയ്തുകൊണ്ടുള്ള ഒരു മെത്തേഡാണ് സൈമൾട്ടേനിയസ് ഇക്വേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ആൻഡ് ദ സെക്കൻഡ് സ്റ്റെപ്പ് ഈസ് അസർട്ടൈൻമെന്റ് ഓഫ് ദി ഓവർഹെഡ്സ് ഓഫ് ഈച്ച് ഓഫ് സർവീസ് ഡിപ്പാർട്ട്മെന്റ്സ് ചാർജബിൾ ടു പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സ്. ഓക്കെ, രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സിനായിട്ട് റീഅപ്പോഷൻ ചെയ്യാനായിട്ടുള്ള ഓരോ സർവീസ് ഡിപ്പാർട്ട്മെന്റ്സിന്റെയും ഓവർഹെഡ്സ് അസർട്ടൈൻ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് ദ തേർഡ് സ്റ്റെപ്പ് ഈസ് അപ്പോഷൻ ദി ഓവർഹെഡ്സ് ഓഫ് സർവീസ് ഡിപ്പാർട്ട്മെന്റ്സ് ടു പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സ് ബൈ പ്രിപ്പയറിംഗ് എ സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷൻ സമ്മറി. തേർഡ് സ്റ്റെപ്പ് അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഇതാണ്, നമ്മൾ സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷൻ സമ്മറി പ്രിപ്പയർ ചെയ്യുന്നു, പ്രിപ്പയർ ചെയ്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റ്സിന്റെ ഓവർഹെഡ്സിനെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സിനായിട്ട് റീഅപ്പോഷൻ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് സൈമൾട്ടേനിയസ് ഇക്വേഷൻ മെത്തേഡ്. ആൻഡ് ദ ഫസ്റ്റ് സ്റ്റെപ്പ് ഈസ് ഓരോ സർവീസ് ഡിപ്പാർട്ട്മെന്റ്സിന്റെയും ഓവർഹെഡ്സ് അസർട്ടൈൻ ചെയ്യുന്നു ബൈ ഫോമിംഗ് ആൻഡ് സോൾവിംഗ് സൈമൾട്ടേനിയസ് ഇക്വേഷൻ. ആൻഡ് ദ സെക്കൻഡ് സ്റ്റെപ്പ് ഈസ് അസർട്ടൈൻ ദി ഓവർഹെഡ്സ് ഓഫ് ഈ സർവീസ് ഡിപ്പാർട്ട്മെന്റ് ചാർജബിൾ ടു പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സ്. ആൻഡ് ദ ലാസ്റ്റ് സ്റ്റെപ്പ് ഈസ് പ്രിപ്പയറിംഗ് എ സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷൻ സമ്മറി. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒരു പ്രോബ്ലത്തിലേക്ക് പോവാം, അപ്പോൾ ഇതൊന്നുകൂടി ക്ലിയർ ആവും. എ കമ്പനി ഹാസ് 3 പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സ് ആൻഡ് 2 സർവീസ് ഡിപ്പാർട്ട്മെന്റ്സ്. ദി എക്സ്പെൻസസ് ഇൻകർ ഇൻ ദി ഡിപ്പാർട്ട്മെന്റ്സ് ഫോർ എ പീരീഡ് ആർ ഗിവൻ ബിലോ
Production department P1 rupees 800, P2 rupees 700, P3 rupees 500, and service department X rupees 234 and Y rupees 300. Then the expenses of the service departments are apportioned as follows. Okay. അപ്പോൾ നമുക്ക് ഡിപ്പാർട്ട്മെന്റ് എക്സിൻ്റെയും വൈൻ്റെയും അപ്പോഷൻമെൻറ്റ് എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് ക്വസ്റ്റനിൽ തന്നിട്ടുണ്ട്. ഇത്രയും വെച്ചിട്ട് നമ്മളോട് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ഇതാണ്, പ്രിപ്പയർ എ സ്റ്റേറ്റ്മെന്റ് ഷോയിങ് ദി അപ്പോഷൻമെൻറ്റ് ഓഫ് ടു സർവീസ് ഡിപ്പാർട്ട്മെന്റ് എക്സ്പെൻസസ് ടു പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സ് ബൈ സൈമൾട്ടേനിയസ് ഇക്വേഷൻ മെത്തഡ്. നമുക്കിനി ക്വസ്റ്റ്യൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇവിടെ ഈ ക്വസ്റ്റ്യനിൽ മൂന്ന് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സും അതുപോലെ തന്നെ രണ്ട് സർവീസ് ഡിപ്പാർട്ട്മെന്റ്സുമാണ് ഉള്ളത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് തന്നിരിക്കുന്നത് പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ സമ്മറി വെച്ചിട്ടുള്ള പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സിന്റെ സർവീസ് ഡിപ്പാർട്ട്മെന്റ്സിന്റെ ടോട്ടൽ ഓവർഹെഡ് ആണ്. പിന്നെ തന്നിരിക്കുന്ന കുറച്ച് അഡീഷണൽ ഇൻഫോർമേഷൻ ആണ്. അവിടെ പറഞ്ഞിരിക്കുന്ന ഇതാണ്, ദി എക്സ്പെൻസസ് ഓഫ് ദി സർവീസ് ഡിപ്പാർട്ട്മെന്റ്സ് ആർ അപ്പോഷൻ ആസ് ഫോളോസ്. ഇല്ലേ, സർവീസ് ഡിപ്പാർട്ട്മെന്റ്സിന്റെ, അതായത് ഡിപ്പാർട്ട്മെന്റ് എക്സിന്റെയും വൈന്റെയും ഓവർഹെഡ്സിനെ നമ്മൾ ഏത് പെർസെന്റേജിൽ അപ്പോഷൻ ചെയ്യണം എന്നുള്ളതാണ് താഴെ തന്നിരിക്കുന്ന ടേബിളിൽ തന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു ടേബിൾ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും റീഡ് ചെയ്യേണ്ടത് ഹൊറിസോണ്ടൽ ആയിട്ടാണ്. ഓക്കെ, ഇങ്ങനെ റീഡ് ചെയ്യണം. ദാറ്റ് മീൻസ് ഡിപ്പാർട്ട്മെന്റ് എക്സ് പ്രൊവൈഡ്സ് 20% services to P1 department and provide 40% services to P2 department and provide 30% services to P3 department and provide 10% services to Y department. Okay. Likewise, department Y provide 40% services to P1 department, 20% services to P2 department and 20% services to P3 department and render 20% services to X department. Okay. അപ്പോൾ ഇതിൽ എക്സും വൈ എന്ന് പറയുന്നത് സർവീസ് ഡിപ്പാർട്ട്മെന്റ്സ് ആണ്, P1, P2, P3 എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സുമാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ പറയുകയാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് എക്സിൻ്റെ ടോട്ടൽ ഓവർഹെഡിൻ്റെ 20% P1 ഡിപ്പാർട്ട്മെന്റ് സർവീസസ് പ്രൊവൈഡ് ചെയ്ത് വഴി ഉണ്ടായതാണ്. അതുപോലെ തന്നെ 40% P2 ഡിപ്പാർട്ട്മെന്റ് സർവീസസ് പ്രൊവൈഡ് ചെയ്തതും വഴിയും, അതുപോലെ തന്നെ 30% P3 ഡിപ്പാർട്ട്മെന്റിന് സർവീസസ് പ്രൊവൈഡ് ചെയ്തത് വഴിയും, അതുപോലെ തന്നെ 10% ഓവർഹെഡ് എന്ന് പറയുന്നത് വൈ ഡിപ്പാർട്ട്മെന്റ് സർവീസസ് പ്രൊവൈഡ് ചെയ്തത് വഴിയുമാണ്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് വൈൻ്റെ, ഓക്കെ, ഡിപ്പാർട്ട്മെന്റ് വൈൻ്റെ ടോട്ടൽ ഓവർഹെഡിലെ 40% P1 ഡിപ്പാർട്ട്മെന്റ് സർവീസസ് പ്രൊവൈഡ് ചെയ്തതുകൊണ്ടും, അതുപോലെ തന്നെ 20% P2 ഡിപ്പാർട്ട്മെന്റ് സർവീസസ് പ്രൊവൈഡ് ചെയ്തതുകൊണ്ടും, അതുപോലെ തന്നെ 20% P3 ഡിപ്പാർട്ട്മെന്റിനും, അതുപോലെ തന്നെ ബാലൻസ് ഉള്ള 20% ഡിപ്പാർട്ട്മെന്റ് എക്സിന് സർവീസ് പ്രൊവൈഡ് ചെയ്തതും വഴിയും ഉണ്ടായതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ ഓൾറെഡി ഒരു ഓവർഹെഡ് നമുക്ക് തന്നിട്ടുണ്ട്, ഡിപ്പാർട്ട്മെന്റ് എക്സിൻ്റെയും വൈൻ്റെയും 234 ആൻഡ് 300. But this is not the actual or total overhead of department X and Y. Okay. ഈ പറയുന്ന 234 അതുപോലെ 300 എന്ന് പറയുന്നത് പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ സമ്മറി പ്രിപ്പയർ ചെയ്ത് കിട്ടിയ ഡിപ്പാർട്ട്മെന്റ് എക്സിന്റെ വൈൻ്റെ ടോട്ടൽ ഓവർഹെഡ് ആണ്. ബട്ട് ദിസ് ഈസ് നോട്ട് ദി ആക്ച്വൽ ഓർ ടോട്ടൽ ഓവർഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് എക്സ് ആൻഡ് വൈ. അതിന്റെ റീസൺ ഇതാണ്, ഡിപ്പാർട്ട്മെന്റ് എക്സ് 10% സർവീസസ് ഡിപ്പാർട്ട്മെന്റ് വൈക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അറ്റ് ദ സെയിം ടൈം ഡിപ്പാർട്ട്മെന്റ് എക്സ് റിസീവ്ഡ് 20% സർവീസസ് ഫ്രം ഡിപ്പാർട്ട്മെന്റ് വൈ. ഓക്കെ, അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് വൈൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് വൈ പ്രൊവൈഡ് 20% സർവീസസ് ടു ഡിപ്പാർട്ട്മെന്റ് എക്സ് ആൻഡ് റിസീവ്ഡ് 10% സർവീസസ് ഫ്രം ഡിപ്പാർട്ട്മെന്റ് എക്സ്. അതുകൊണ്ട് തന്നെ ഈ തന്നിരിക്കുന്ന 234 അതുപോലെ തന്നെ 300 എന്ന് പറയുന്നത് ഡിപ്പാർട്ട്മെന്റ് എക്സിന്റെയും വൈൻ്റെയും ആക്ച്വൽ അല്ലെങ്കിൽ ടോട്ടൽ ഓവർഹെഡ് അല്ല. സോ ഇവിടെയാണ് നമ്മളുടെ മെത്തേഡിന്റെ ആപ്ലിക്കേഷൻ വരുന്നത്. അപ്പം ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞ പോലെ തന്നെ സൈമൾട്ടേനിയസ് ഇക്വേഷൻ മെത്തേഡിൽ മൂന്ന് സ്റ്റെപ്സ് ആണുള്ളത്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓരോ ഡിപ്പാർട്ട്മെന്റ്സിന്റെയും, അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ പറയുകയാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് എക്സിന്റെയും വൈൻ്റെയും ടോട്ടൽ ഓവർഹെഡ്സ് അല്ലെങ്കിൽ ആക്ച്വൽ ഓവർഹെഡ്സ് ഡിറ്റർമിൻ ചെയ്യുക അല്ലെങ്കിൽ അസർട്ടൈൻ ചെയ്യുക എന്നുള്ളതാണ് ബൈ അപ്ലൈയിങ് സൈമൾട്ടേനിയസ് ഇക്വേഷൻസ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ മെത്തേഡിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സൈമൾട്ടേനിയസ് ഇക്വേഷൻ ഫോം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സൈമൾട്ടേനിയസ് ഇക്വേഷൻ കറക്റ്റ് ആയിട്ട് ഫോം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാൽക്കുലേഷൻ എല്ലാം തന്നെ വളരെ ഈസിയാണ്. നമുക്കിനി സൈമൾട്ടേനിയസ് ഇക്വേഷൻ ഫോം ചെയ്യുന്നത് എങ്ങനെയാന്ന് നോക്കാം. അതിനായിട്ടൊരു ഈസി വേ ഉണ്ട്. ഇപ്പോൾ ഈ തന്നിരിക്കുന്ന ടേബിളിൽ ഡിപ്പാർട്ട്മെന്റ് എക്സിൻ്റെയും വൈൻ്റെയും പെർസെൻറ്റേജസ് മാത്രം നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്കൊരു ബോക്സ് നമുക്ക് വരയ്ക്കാം. ഓക്കെ, ഇവിടെ നമ്മളൊരു ബോക്സ് വരയ്ക്കുന്നു. എന്നിട്ട് ഇവിടെ ഒരു ഈക്വൽ സൈൻ ഉണ്ടെന്ന് നമ്മൾ അസ്യൂം ചെയ്യുക. ഓക്കെ, ഇവിടെ ഒരു ഈക്വൽ സൈൻ ഉണ്ട്. പിന്നെ ഇത് ഡിപ്പാർട്ട്മെന്റ് എക്സിന്റെ പെർസെൻറ്റേജസ് ആണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഡിപ്പാർട്ട്മെന്റ് എക്സിൻ്റെ ക്വസ്റ്റ്യനിൽ തന്നിരുന്ന ഓവർഹെഡ് 234 ആയിരുന്നു. അത് നമുക്ക് എടുത്തെഴുതാം 234. അതുപോലെ തന്നെ ഈ തന്നിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് വൈൻ്റെ പെർസെൻറ്റേജസ് ആണ് നമുക്ക് ഇവിടെ ഡിപ്പാർട്ട്മെന്റ് വൈൻ്റെ ക്വസ്റ്റ്യനിൽ തന്നിരുന്ന ടോട്ടൽ ഓവർഹെഡ് എടുത്തെഴുതാം. ക്വസ്റ്റ്യനിൽ തന്ന ടോട്ടൽ ഓവർഹെഡ് എന്ന് പറയുന്നത് 300 ആണ്. നമുക്കത് എടുത്തെഴുതാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ഈക്വൽ സൈൻ ഉണ്ടെന്ന് അസ്യൂം ചെയ്യുക. ഈ രണ്ട് പ്ലേസിൽ നമ്മൾ ഡിപ്പാർട്ട്മെന്റ് എക്സിന്റെ ഓവർഹെഡ് എടുത്തെഴുതി, അതുപോലെ തന്നെ ഇവിടെ ഡിപ്പാർട്ട്മെന്റ് വൈൻ്റെ ക്വസ്റ്റ്യനിൽ തന്നിരുന്ന ഓവർഹെഡ് നമ്മൾ എടുത്തെഴുതി.
ഓക്കെ. അതിനുശേഷം ഇവിടെ ഒരു പ്ലസ് സൈൻ ഉണ്ടെന്നും അസ്യൂം ചെയ്യുക. ഓക്കെ, ഈ രണ്ടിൻ്റെ മിഡിലായിട്ട് ഒരു പ്ലസ് സൈൻ. ഓക്കെ, ദെൻ വി ഹാവ് ടു റീഡ് ദിസ് ഇക്വേഷൻ ഡൗൺവേർഡ്സ്. ഓക്കെ, നമുക്ക് താഴേക്ക് റീഡ് ചെയ്യാം. എക്സ് ഈക്വൽ 234 പ്ലസ് 20% ഓഫ് വൈ. ഓക്കെ, അതുപോലെ തന്നെ വൈ ഈക്വൽ നമുക്ക് 300 ആദ്യം പറയാം, 300 പ്ലസ് 10% ഓഫ് എക്സ്. ഓക്കെ, അപ്പൊ ഇതാണ് സൈമിൾട്ടേനിയസ് ഇക്വേഷൻസ്. നമ്മളിവിടെ സൈമിൾട്ടേനിയസ് ഇക്വേഷൻസ് ഫോം ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഒന്നുകൂടെ എടുത്തെഴുതാം. ഇങ്ങനെയായിരുന്നു, എക്സ് ഈക്വൽ 234 പ്ലസ് 20% ഓഫ് വൈ. ഓക്കെ, 20% ഓഫ് വൈ. ആൻഡ് വൈ ഈക്വൽ നമുക്ക് എടുത്തെഴുതാം, വൈ ഈക്വൽ 300 പ്ലസ് 10% ഓഫ് എക്സ്. ഓക്കെ, 10% ഓഫ് എക്സ്. അപ്പോൾ നമ്മളിവിടെ രണ്ട് സൈമിൾട്ടേനിയസ് ഇക്വേഷൻസും ഫോം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ സൈമിൾട്ടേനിയസ് ഇക്വേഷൻസ് നമുക്ക് സോൾവ് ചെയ്തിട്ട് വേണം ഡിപ്പാർട്ട്മെന്റ് എക്സിൻ്റെയും വൈൻ്റെയും ടോട്ടൽ ഓവർഹെഡ് അല്ലെങ്കിൽ ആക്ച്വൽ ഓവർഹെഡ് അസൈൻ ചെയ്യാൻ. അപ്പോൾ ടോട്ടൽ ഓവർഹെഡ് അല്ലെങ്കിൽ ആക്ച്വൽ ഓവർഹെഡ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് അവിടെ ഈ ഡിപ്പാർട്ട്മെന്റ് എക്സും വൈയും മ്യൂച്വലി പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസും കൂടി കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ഡിപ്പാർട്ട്മെന്റ് എക്സിൻ്റെയും വൈൻ്റെ ടോട്ടൽ അല്ലെങ്കിൽ ആക്ച്വൽ ഓവർഹെഡ് ഇവിടെ അസൈൻ ചെയ്യുന്നത്. ഓക്കെ, നമുക്കിനി ഇത് ഇക്വേഷൻ എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് നോക്കാം. അല്ലേ, സ്മോൾ എക്സ് ബി ദി ടോട്ടൽ ഓവർഹെഡ്സ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് എക്സ് ആൻഡ് സ്മോൾ വൈ ബി ദി ടോട്ടൽ ഓവർഹെഡ്സ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് വൈ. ഓക്കെ, അപ്പോൾ നമുക്ക് ഡിപ്പാർട്ട്മെന്റ് എക്സിൻ്റെ ടോട്ടൽ ഓവർഹെഡ്സിനെ സ്മോൾ എക്സ് എന്നും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് വൈയിൻ്റെ ടോട്ടൽ ഓവർഹെഡിനെ സ്മോൾ വൈ എന്നും നമുക്ക് അസ്യൂം ചെയ്യാം. അതിനുശേഷം നമ്മൾ തൊട്ട് മുമ്പ് ഫൈൻഡ് ഔട്ട് ചെയ്ത സൈമിൾട്ടേനിയസ് ഇക്വേഷൻ എടുത്ത് എഴുതിയിട്ടുണ്ട്. ഇതായിരുന്നു സൈമിൾട്ടേനിയസ് ഇക്വേഷൻസ് നമ്മൾ തൊട്ട് മുമ്പ് ഫൈൻഡ് ഔട്ട് ചെയ്ത്, അത് ഞാൻ ഇവിടേക്ക് എടുത്ത് എഴുതിയിട്ടുണ്ട്. ഇനി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എക്സും വൈയും ഒക്കെ നമ്മൾ സ്മോൾ ആയിട്ടാണ് എഴുതുക. ഓക്കെ, എക്സും വൈയും എടുത്ത് എഴുതി കഴിഞ്ഞു. എക്സ് ഈക്വൽ 234 പ്ലസ് 20% വൈ ആൻഡ് വൈ ഈക്വൽ 300 പ്ലസ് 10% എക്സ്. ഓക്കെ, നമുക്കിത് ഒന്നുകൂടെ എടുത്തെഴുതാം. എക്സ് ഈക്വൽ 234 പ്ലസ് 20/100 ആണ്, നമുക്കതിനെ 0.20y ആൻഡ് വൈ ഈക്വൽ 300 പ്ലസ് 10/100 ആണ്, അതിനെ നമുക്ക് 0.10x എന്ന് എഴുതാം. സോ ദിസ് ഈസ് ദി ഇക്വേഷൻ നമ്പർ 1 ആൻഡ് ദിസ് ഈസ് ദി ഇക്വേഷൻ നമ്പർ 2. അങ്ങനെ നമ്മൾ സൈമിൾട്ടേനിയസ് ഇക്വേഷൻ മെത്തേഡിലെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള സൈമിൾട്ടേനിയസ് ഇക്വേഷൻ നമ്മൾ ഫോം ചെയ്ത് കഴിഞ്ഞു, ഇക്വേഷൻ 1 ആൻഡ് ഇക്വേഷൻ 2. ഇനി ഇക്വേഷൻ സോൾവ് ചെയ്ത് നമുക്ക് ഡിപ്പാർട്ട്മെന്റ് എക്സിന്റെ ഡിപ്പാർട്ട്മെന്റ് വൈയിൻ്റെയും ടോട്ടൽ ഓവർഹെഡ് നമുക്ക് അസർട്ടൈൻ ചെയ്യാം. നമുക്ക് എങ്ങനെയാണ് നോക്കാം. സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഇക്വേഷൻ 1 ഇക്വേഷൻ 2 വാല്യൂ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് എടുത്തെഴുതാം. ബൈ സബ്സ്റ്റിറ്റ്യൂട്ടിംഗ് ദി വാല്യൂ ഓഫ് വൈ ഇൻ ഇക്വേഷൻ നമ്പർ 1. ഓക്കെ, ഇതായിരുന്നു വൈയിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞത്, 300 പ്ലസ് 0.10x. അതിനെ നമുക്ക് ഇക്വേഷൻ 1 ഇക്വേഷൻ 1 എന്ന് പറയുന്നത് ഇതാണ്, എക്സ് ഈക്വൽ 234 പ്ലസ് 0.20y, ഇതിലേക്ക് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും, എക്സ് ഈക്വൽ 234 പ്ലസ് 0.20, നമ്മൾ എടുത്തെഴുതി 234 പ്ലസ് 0.20y എന്നായിരുന്നു ഫസ്റ്റ് ഇക്വേഷൻ. ഇനി വൈക്ക് പകരം നമ്മൾ എഴുതുന്നത് ഈ വാല്യൂ ആണ്, വൈൻ്റെ ഈ വാല്യൂ ആണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വരും ബ്രാക്കറ്റിൽ 300 പ്ലസ് 0.10x. ഓക്കെ, ഇതിങ്ങനെയാണ് വന്നത്. നമ്മൾ സൈമിൾട്ടേനിയസ് ഇക്വേഷൻ ഫോം ചെയ്തു. ഇത് സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇക്വേഷൻ 1 വൈയിൻ്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഓക്കെ, ഇക്വേഷൻ 1 വൈയിൻ്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വരും, ഇക്വേഷൻ 1 ഇതായിരുന്നു, എക്സ് ഈക്വൽ 234 പ്ലസ് 0.20y എന്നായിരുന്നു. ഇനി നമ്മൾ വൈ എന്നല്ല എഴുതുന്നത്, വൈക്ക് പകരം വൈയിൻ്റെ ഈ വാല്യൂ ആണ് നമ്മളിവിടെ എഴുതുന്നത്. ഓക്കെ, അങ്ങനെ വൈയിൻ്റെ ഈ വാല്യൂ നമ്മൾ എടുത്ത് എഴുതി 300 പ്ലസ് 0.10x. ഇനി നമുക്കിത് സോൾവ് ചെയ്യാം. എക്സ് ഈക്വൽ 234 പ്ലസ് 0.20 × 300. ഓക്കെ, അപ്പോൾ നമുക്ക് 60 എന്ന് വരും. 60 പ്ലസ്, ഈ പ്ലസ് തന്നെ എടുത്തെഴുതുക, ദെൻ 0.20 × 0.10x, അപ്പോൾ നമുക്ക് 0.02x എന്ന് വരും. അപ്പോൾ ഇത് വന്നത് ഇങ്ങനെയാണ്, 0.20 × 300 നമുക്ക് 60 എന്ന് കിട്ടി. വീണ്ടും 0.20 × 0.10 നമുക്ക് 0.02 എന്ന് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് സോൾവ് ചെയ്യാം. എക്സ് ഈക്വൽ 234 പ്ലസ് 60. ഓക്കെ, ചെയ്യുമ്പോൾ നമുക്ക് 294 വരും. 294 പ്ലസ്
പോയിന്റ് സീറോ ടു. ഓക്കെ, നമ്മൾ പോയിന്റ് സീറോ ടു എക്സ് എടുത്ത് എഴുതി, ഇവിടെ തന്നെ ഇവിടെ തന്നിരുന്നാണ്, അത് നമ്മൾ താഴേക്ക് എടുത്ത് എഴുതി. ഇനി നമുക്കിത് സോൾവ് ചെയ്യാം. ഇവിടെയുള്ള ഈ പോയിന്റ് സീറോ ടു എക്സിനെ, അതായത് പ്ലസ് പോയിന്റ് സീറോ ടു എക്സിനെ, പോസിറ്റീവ് പോയിന്റ് സീറോ ടു എക്സിനെ നമുക്ക് ഈക്വൽ സൈനിന് അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ സോ ഈക്വൽ, ഇവിടുത്തെ പ്ലസ് സൈൻ ഈക്വൽ സൈനിന് അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് ആവും. ഓക്കെ, എക്സ് മൈനസ് പോയിന്റ് സീറോ ടു എക്സ് ഈക്വൽ ടു നയൻറ്റി ഫോർ. ടു നയൻറ്റി ഫോർ ഇത് തന്നെയാണ് അതെടുത്ത് എഴുതി. അതുപോലെ തന്നെ എക്സ് മൈനസ് പോയിന്റ് സീറോ ടു എക്സ്. ഓക്കെ, അപ്പോൾ വെറുതെ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എപ്പോഴും എന്തുണ്ടാവും? ഒരു വൺ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ വൺ എക്സ് മൈനസ് പോയിന്റ് സീറോ ടു എക്സ് നമുക്ക് പോയിന്റ് നയൻ എയ്റ്റ് എക്സ് എന്ന് കിട്ടും. ഇത് വന്നത് ഇങ്ങനെയാണ്, പ്ലസ് പോയിന്റ് സീറോ ടു എക്സിനെ നമ്മൾ ഈക്വൽ സൈനിന് അപ്പുറത്തേക്ക് കൊണ്ടുവന്നു, അപ്പോൾ അത് മൈനസ് ആയി, മൈനസ് പോയിന്റ് സീറോ ടു എക്സ്. അപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു എക്സ് ഉണ്ടായിരുന്നു, അത് നമ്മൾ എടുത്തെഴുതി. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അവിടെ എന്തുണ്ടാവും? വൺ ഉണ്ടാവും. ഓക്കെ, അതാണ് ഈ വൺ എക്സ്. വൺ എക്സ് മൈനസ് പോയിന്റ് സീറോ ടു എക്സ് എന്ന് പറയുമ്പോൾ പോയിന്റ് നയൻ എയ്റ്റ് എക്സ് ഈക്വൽ ടു നയൻറ്റി ഫോർ. ദെയർഫോർ എക്സ് ഈക്വൽ ടു നയൻറ്റി ഫോർ. ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ ആണ്, അപ്പോൾ ഈ പോയിന്റ് നയൻ എയ്റ്റിനെ നമ്മൾ ഈക്വൽ സൈനിന് അപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അത് ഡിവിഷൻ ആയിട്ട് മാറും. ഓക്കെ, ഡിവൈഡഡ് ബൈ പോയിന്റ് നയൻ എയ്റ്റ് ഈക്വൽ റുപ്പീസ് ത്രീ ഹൺഡ്രഡ് എന്ന് വരും. ഓക്കെ, അപ്പോൾ ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഡിപ്പാർട്ട്മെന്റ് എക്സിന്റെ ടോട്ടൽ അല്ലെങ്കിൽ ആക്ച്വൽ ഓവർഹെഡ് എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് ഡിപ്പാർട്ട്മെന്റ് വൈയിന്റെ ഓവർഹെഡ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. അതിനായിട്ടുള്ളൊരു മാർഗം ഇതാണ്, എക്സിന്റെ ഈ വാല്യൂവിനെ ഈ ഇക്വേഷൻ നമ്പർ ടുവിലേക്ക് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ എടുത്തെഴുതാം, by substituting the value of x, അതായത് 300 ആണ് x ന്റെ വാല്യൂ നമ്മളിപ്പോൾ കണ്ടുപിടിച്ചത്, നമ്മളിപ്പോൾ ഫൈൻഡ് ഔട്ട് ചെയ്തത് ഇൻ ഇക്വേഷൻ നമ്പർ ടു. ഓക്കെ, ഇക്വേഷൻ നമ്പർ ടു ഇതായിരുന്നു, y ഈക്വൽ 300 പ്ലസ് പോയിന്റ് വൺ സീറോ എക്സ്. ഓക്കെ, നമുക്കത് എടുത്തെഴുതാം, y ഈക്വൽ 300 പ്ലസ് പോയിന്റ് വൺ സീറോ എക്സ് എന്നാണ്. എക്സിന്റെ വാല്യൂ നമ്മളിപ്പം ഇവിടെ അസർട്ടൈൻ ചെയ്തിരുന്നു, 300 ആണ്. നമുക്ക് അത് തന്നെ എടുത്തെഴുതാം, ഇൻറ്റു 300 ഈക്വൽ 300 പ്ലസ് 30 ഈക്വൽ 30 വരുന്നത് ഇങ്ങനെയാണ്, പോയിന്റ് വൺ സീറോ ഇൻറ്റു 300. ഓക്കെ, അങ്ങനെ 30 വരുന്നു, 300 പ്ലസ് 30 ഈക്വൽ റുപ്പീസ് 330. അങ്ങനെ നമ്മൾ ഡിപ്പാർട്ട്മെന്റ് വൈയിൻ്റെയും ഡിപ്പാർട്ട്മെന്റ് എക്സിൻ്റെയും ടോട്ടൽ അല്ലെങ്കിൽ ആക്ച്വൽ ഓവർഹെഡ്സ് നമ്മൾ അസർട്ടൈൻ ചെയ്തു കഴിഞ്ഞു. നമ്മളുടെ ഫസ്റ്റ് സ്റ്റെപ്പ്, സൈമൾട്ടേനിയസ് ഇക്വേഷൻ മെത്തേഡിലെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോകാം. സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് നമ്മൾ അസർട്ടൈൻ ചെയ്ത ഓവർഹെഡ് ഒന്ന് എടുത്തെഴുതാം. ടോട്ടൽ ഓവർഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് എക്സ് റുപ്പീസ് 300 ആൻഡ് വൈ റുപ്പീസ് 330. ഓക്കെ, നമുക്കിനിയും സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോകാം. സെക്കൻഡ് സ്റ്റെപ്പ് ഇതായിരുന്നു, അസർട്ടൈൻ ദി ഓവർഹെഡ് ഓഫ് സർവീസ് ഡിപ്പാർട്ട്മെന്റ്സ് ചാർജബിൾ ടു പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സ്. ഓക്കെ, അതായത് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സിലേക്ക് റീ അപ്പോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് എക്സിന്റെയും വൈയിന്റെയും ഓവർഹെഡ്സ് അസർട്ടൈൻ ചെയ്യുക എന്നുള്ളതാണ്. അതൊരിക്കലും ഈ 300 330 അല്ല നമ്മൾ റീ അപ്പോഷൻ ചെയ്ത് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സിലേക്ക് കൊടുക്കുന്നത്. അതിന്റെ റീസൺ ഇതാണ്, എക്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ അസർട്ടൈൻ ചെയ്ത ടോട്ടൽ ഓവർഹെഡ് അല്ലെങ്കിൽ ആക്ച്വൽ ഓവർഹെഡ് എന്ന് പറഞ്ഞാൽ 300 ആണ്. ആ 300 എന്ന് പറയുന്നത് വൈ ഡിപ്പാർട്ട്മെന്റ് വൈയിന് പ്രൊവൈഡ് ചെയ്ത 10% കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, സോ നമ്മൾ ഇനിയും സർവീസ് ഡിപ്പാർട്ട്മെന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവൈഡ് ചെയ്ത സർവീസസിനെ നമ്മളിനി കൺസിഡർ ചെയ്യത്തില്ല. അത് ഓൾറെഡി നമ്മൾ സൈമൾട്ടേനിയസ് ഇക്വേഷനിൽ നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞു. സോ നമ്മളിനി നോക്കുന്നത് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സിന്റെ മാത്രമായിട്ടുള്ള പെർസെൻറ്റേജസ് ആണ്. സോ നമ്മളിപ്പം ഡിപ്പാർട്ട്മെന്റ് എക്സിന്റെ അസർട്ടൈൻ ചെയ്ത 300 എന്ന് പറയുന്നത് ഈ 10%, അതായത് ഡിപ്പാർട്ട്മെന്റ് വൈക്ക് പ്രൊവൈഡ് ചെയ്ത 10% സർവീസസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. സോ നമ്മളിനി അത് നോക്കുന്നില്ല. സോ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സിനായിട്ട് ഇവിടെ അസർട്ടൈൻ ചെയ്യാനുള്ള പെർസെൻറ്റേജസിൻ്റെ ടോട്ടൽ എന്ന് പറയുന്നത് 20% ഫോർ P1 പ്ലസ് 40% ഫോർ P2 പ്ലസ് 30% ഫോർ P3. ഓക്കെ, അങ്ങനെ 20 പ്ലസ് 40 പ്ലസ് 30 90% ആണ്. ഓക്കെ, അതായത് ഡിപ്പാർട്ട്മെന്റ് എക്സിൻ്റെ ടോട്ടൽ ഓവർഹെഡ് നമ്മളിപ്പം അസർട്ടൈൻ ചെയ്ത 300 90% ആണ് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സിലേക്കായിട്ട് റീ അപ്പോഷൻ ചെയ്ത് കൊടുക്കാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് വൈയിൻ്റെ നമുക്ക് നോക്കാം. ഡിപ്പാർട്ട്മെന്റ് വൈയിന്റെ ടോട്ടൽ ഓവർഹെഡ് നമ്മളിപ്പോൾ അസർട്ടൈൻ ചെയ്ത് 330 എന്നായിരുന്നു. ആ 330 20% ഫോർ ഡിപ്പാർട്ട്മെന്റ് എക്സ് ആയിരുന്നു. ഓക്കെ, ഡിപ്പാർട്ട്മെന്റ് എക്സിന്
പ്രൊവൈഡ് ചെയ്തതിൻ്റെയായിരുന്നു 20% എന്ന് പറയുന്നത്. ആ 20% നമ്മൾ ഓൾറെഡി സൈമിൾട്ടേനിയസ് ഇക്വേഷനിൽ കൺസിഡർ ചെയ്ത് കഴിഞ്ഞു. നമ്മളിനി അത് നോക്കുന്നില്ല. ഇപ്പോൾ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ മാത്രമായിട്ട് നോക്കാം. അപ്പോൾ എങ്ങനെ വരും? 40% ഫോർ P1 പ്ലസ് 20% ഫോർ P2 പ്ലസ് 20% ഫോർ P3. അങ്ങനെ 40 + 20 + 20 അങ്ങനെ 80% വരും. ഓക്കെ, അതായത് നമ്മളിപ്പം ഡിപ്പാർട്ട്മെന്റ് വൈൻ്റെ ടോട്ടൽ ഓവർഹെഡ് നമ്മൾ അസറ്റൈൻ ചെയ്തു 330. ആ 330 80% ആണ് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സിലേക്കായിട്ട് റീ അപ്പോഷൻ ചെയ്ത് കൊടുക്കാനായിട്ടുള്ളത്. ഇത് അസറ്റൈൻ ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മളുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ് നമുക്ക് എടുത്തെഴുതാം. ഓവർഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് എക്സ് ടു ബി ഷെയർഡ് എമംഗ് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സ് ഈക്വൽ 90%. ഓക്കെ, 90% വരുന്ന ഇങ്ങനെയായിരുന്നു ഡിപ്പാർട്ട്മെന്റ് എക്സിന്റെ 20 + 40 + 30 അങ്ങനെ 90% ഈക്വൽ നമുക്ക് കിട്ടിയിരുന്ന ടോട്ടൽ ഓവർഹെഡ് എക്സിന്റെ എന്ന് പറഞ്ഞാൽ 300 ആണ്. അതായത് 300 90% ഈക്വൽ റുപ്പീസ് 270. ഓക്കെ, അതുപോലെ നമുക്ക് ഡിപ്പാർട്ട്മെന്റ് വൈൻ്റെ എടുത്തെഴുതാം. ഓവർഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് വൈ ടു ബി ഷെയർഡ് എമംഗ് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സ് ഈക്വൽ 80% ആണ്. 80% വരുന്നത് ഇങ്ങനെയാണ്, 40% + 20% + 20%. ഓക്കെ, ഈക്വൽ 80% ഈക്വൽ ഡിപ്പാർട്ട്മെന്റ് വൈൻ്റെ ഓവർഹെഡ് നമ്മൾ അസറ്റൈൻ ചെയ്ത് 330 എന്നായിരുന്നു. ഓക്കെ, 330 × 80% ഈക്വൽ റുപ്പീസ് 264. ഓക്കെ, അപ്പോൾ ഈ 270 അതുപോലെ തന്നെ 264 സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് റീ അപ്പോഷൻ ചെയ്ത് കൊടുക്കാനുള്ള ഡിപ്പാർട്ട്മെന്റ് എക്സിന്റെയും വൈൻ്റെയും ഓവർഹെഡ് എന്ന് പറയുന്നത്. നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. ഇനി തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെക്കൻഡ് ഡിസ്ട്രിബ്യൂഷൻ സമ്മറി പ്രിപ്പയർ ചെയ്ത് ഇപ്പോൾ നമ്മൾ അസറ്റൈൻ ചെയ്ത ഓവർഹെഡ് ആയിട്ടുള്ള 270 അതുപോലെ തന്നെ 264 റീ അപ്പോഷൻ ചെയ്ത് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ് P1 നും P2 നും P3 നും കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് സ്റ്റെപ്പ് 3 പോകാം. ഇതാണ് സെക്കൻഡ് ഡിസ്ട്രിബ്യൂഷൻ സമ്മറിയുടെ ഫോർമാറ്റ്. ഫസ്റ്റ് കോളം ഈസ് ഫോർ ഐറ്റംസ് ആൻഡ് ദ നെക്സ്റ്റ് കോളം ഈസ് ഫോർ ബേസിസ് ഫോർ റീ അപ്പോഷൻമെന്റ് ആൻഡ് ദ തേർഡ് കോളം ഈസ് ഫോർ ടോട്ടൽ ആൻഡ് ദ ലാസ്റ്റ് കോളം പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ് P1, P2 and P3. ഓക്കെ, അപ്പോൾ നമ്മൾ സൈമിൾട്ടേനിയസ് ഇക്വേഷൻ മെത്തേഡിലെ ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡിസ്ട്രിബ്യൂഷൻ സമ്മറിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിരുന്ന പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ സമ്മറിയുടെ ഓവർഹെഡ്സ് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സിന്റെ ഓവർഹെഡ്സ് എടുത്ത് എഴുതുക എന്നുള്ളതാണ്. അത് നമുക്ക് ആദ്യം എടുത്തെഴുതാം. ആസ് പെർ പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ സമ്മറി നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടായിരുന്നു. ഡിപ്പാർട്ട്മെന്റ് P1 800, P2 700 ആൻഡ് P3 500. നമുക്കത് എടുത്തെഴുതാം. P1 800, P2 700 ആൻഡ് P3 500. ടോട്ടൽ 800 + 700 + 500 ടോട്ടൽ ഈസ് 2000. ഇനി നെക്സ്റ്റ് നമുക്ക് സർവീസ് ഡിപ്പാർട്ട്മെന്റ് എക്സിന്റെയും വൈൻ്റെയും ഓവർഹെഡ്സ് എടുത്തെഴുതാം. അത് എഴുതാം, ഓവർഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് എക്സ്. നമ്മൾ തൊട്ട് മുമ്പേ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഡിപ്പാർട്ട്മെന്റ് എക്സിന്റെ ഓവർഹെഡ് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്സിലേക്ക് റീ അപ്പോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അത് 300 90% ആയിരുന്നു. അത് എന്ന് പറയുന്നത് 270. ഓക്കെ, നമ്മൾ ആ തൊട്ട് മുമ്പ് ഫൈൻഡ് ഔട്ട് ചെയ്ത ഓവർഹെഡ് 270 അത് നമ്മൾ എടുത്തെഴുതുന്നു. ആൻഡ് ദ റേഷ്യോ എന്ന് പറയുന്നത് ഇതായിരുന്നു 2:4:3. ഓക്കെ, നമുക്ക് റേഷ്യോ ബേസിസ് ഓഫ് അപ്പോർഷൻമെന്റ് എടുത്തെഴുതാം. 2:4:3. ഇപ്പോൾ 270 2:4:3 എന്നുള്ള റേഷ്യോയിൽ റീ അപ്പോർഷൻ ചെയ്യുമ്പോൾ P1 ഡിപ്പാർട്ട്മെന്റിൽ 60 ആൻഡ് P2 120 ആൻഡ് P3 90 എന്ന് വരും. ഓക്കെ, അതുപോലെ നമുക്ക് ഡിപ്പാർട്ട്മെന്റ് വൈൻ്റെ ഓവർഹെഡ് എടുത്തെഴുതാം. ഓവർഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് വൈ അത് നമ്മൾ തൊട്ട് മുമ്പ് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം ഫൈൻഡ് ഔട്ട് ചെയ്ത അല്ലെങ്കിൽ അസറ്റൈൻ ചെയ്ത ടോട്ടൽ ഓവർഹെഡ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് വൈൻ്റെ 330 ആയിരുന്നു. ആ 330 80%. ഓക്കെ, എന്ന് പറഞ്ഞത് 264 ആയിരുന്നു. അത് നമുക്ക് എടുത്തെഴുതാം. ടോട്ടൽ കോളത്തിൽ 264. ദെൻ വേണ്ടത് റേഷ്യോ ആണ്. റേഷ്യോ എന്ന് പറയുന്നത് ഇതാണ്, 4:2:2. ഓക്കെ, നമുക്ക് ബേസിസ് ഓഫ് അപ്പോർഷൻമെന്റ് റേഷ്യോ എടുത്തെഴുതാം. 4:2:2. ഇനി നമുക്ക് ഈ 264 4:2:2 എന്നുള്ള റേഷ്യോയിൽ റീ അപ്പോർഷൻ ചെയ്യുമ്പോൾ P1 ഡിപ്പാർട്ട്മെന്റിൽ 132 ആൻഡ് P2 66 ആൻഡ് P3 66 എന്ന് വരും. ഏറ്റവും ലാസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, നമുക്കിത് ആഡ് ചെയ്യാം.
ആഡ് ചെയ്യുമ്പോൾ പി ത്രീ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ താഴേക്ക് ആഡ് ചെയ്യുമ്പോൾ 500 + 90 + 66 ടോട്ടലി 656 ആൻഡ് പി ടു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ 700 + 120 + 66 886 ആൻഡ് പി വൺ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ 800 + 60 + 132 992 ആൻഡ് ടോട്ടൽ കോളും കൂടി നമുക്ക് ആഡ് ചെയ്യാം 2000 + 270 + 264 അങ്ങനെ 2534 എന്ന് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ഓവർഹെഡ് കറക്റ്റ് ആണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള മാർഗം ഇതാണ്. പി വൺ പ്ലസ് പി ടു പ്ലസ് പി ത്രീ ഇത് മൂന്നും കൂടെ ആഡ് ചെയ്യുമ്പോഴും നമുക്ക് ഇത് തന്നെ കിട്ടണം. അതുപോലെ തന്നെ ഈ ടോട്ടൽ കോളം താഴേക്ക് ആഡ് ചെയ്യുമ്പോഴും നമുക്ക് ഒരേ ഫിഗർ തന്നെ കിട്ടണം. അപ്പോൾ ഇവിടെ 2534 ആണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഓവർഹെഡ്സ് എല്ലാം തന്നെ കറക്റ്റ് ആണ്, നമ്മൾ ചെയ്തിരിക്കുന്ന കാൽക്കുലേഷൻ എല്ലാം തന്നെ കറക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു സൈമൾട്ടേനിയസ് ഇക്വേഷൻ മെത്തേഡ്. അപ്പോൾ ഇവിടെ മൂന്ന് സ്റ്റെപ്സ് ആണ് സൈമൾട്ടേനിയസ് ഇക്വേഷൻ മെത്തേഡിലുള്ളത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓരോ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ടോട്ടൽ ഓവർഹെഡ് അസർട്ടൈൻ ചെയ്യുക എന്നുള്ളതാണ്. ടോട്ടൽ ഓവർഹെഡ് അസർട്ടൈൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡിപ്പാർട്ട്മെൻറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലി പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസും കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം ടോട്ടൽ ഓവർഹെഡ് അസർട്ടൈൻ ചെയ്യാൻ. അതായിരുന്നു ഫസ്റ്റ് സ്റ്റെപ്പ്. നെക്സ്റ്റ് സ്റ്റെപ്പ് ഈസ് അസർട്ടൈൻ ദി ഓവർഹെഡ് ഓഫ് ഈച്ച് ഓഫ് ദി സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ചാർജബിൾ ടു പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ്സ്. ഇല്ലേ, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്ക് റീ അപ്പോഷൻ ചെയ്യേണ്ടത് എത്ര പോർഷനാണ്, ഓവർഹെഡ്സിൻ്റെ എത്ര പോർഷൻ ആണ് എന്നുള്ളത് അസർട്ടൈൻ ചെയ്യുക എന്നുള്ളതാണ് സെക്കൻഡ് സ്റ്റെപ്പ്. ആൻഡ് ദ ലാസ്റ്റ് സ്റ്റെപ്പ് ഈസ് പ്രിപ്പറേഷൻ ഓഫ് സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷൻ സമ്മറി. ഇല്ലേ, അങ്ങനെ നമ്മൾ സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷൻ സമ്മറി പ്രിപ്പയർ ചെയ്ത് ഡിപ്പാർട്ട്മെൻറ്റ് എക്സിൻ്റെയും വൈൻ്റെയും ഓവർഹെഡ് അതായത് 270 and 264 റീ അപ്പോഷൻ ചെയ്ത് പി വൺ ഡിപ്പാർട്ട്മെൻറ്റ് ആൻഡ് പി ടു ഡിപ്പാർട്ട്മെൻറ്റ് ആൻഡ് പി ത്രീ ഡിപ്പാർട്ട്മെൻറ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് സൈമൾട്ടേനിയസ് ഇക്വേഷൻ മെത്തേഡ്. താങ്ക് യു.